Good morning, everybody, and welcome to another class on online catechism. Today we'll be taking a look at lesson number 10, which is the Syro Malabar Church and Apostolic Missionary Activities, part 1. As you can see in the image here, or the slide, the image here is the headquarters of our Syro Malabar Church, which is the St. Mary's Cathedral at Ernakulam. The Syro Malabar Church, or called the Church of Malabar Syrian Catholics, it is an Eastern Catholic Major Archiepiscopal Church based in Kerala. It is autonomous particular church in full communion with the Pope and the Worldwide Catholic Church. It also has self-governance and is under the Code of Canons of the Eastern Churches, which is the CCEO. As you can see on the right side of this slide, these are the several sectors of the Syro Malabar Church, which I had taken directly from the Syro Malabar Church website. If you would like to go check it out, it's syromalabarchurch.in. They have the same image in their front page, where clicking on all these different topics will take you to the respective explanations of what they are, what committees they are, what commissions they are. Also, I've included the same as a link in the description, so you can go download that PDF. And it will contain the same image where you can see the information about all the different topics that are given here. It will be an interactive PDF, so you just need to click on the images here or the several topics such as Curia or Catechism, and you can learn much more about them. So this will be a self-learning session where you will have to go through each of them and then read through on your own. All the data that I have taken or given in this particular PDF is taken from the Syro Malabar Church website and other relevant sources. Now, the Syro Malabar Church is headed by the Metropolitan and Gate of All India Major, Archbishop George Alangiri. We have an image of him here on the right hand side, followed by the headquarter image as well. The Syro Malabar Synod of Bishops and the Major Archbishop constitute the supreme authority of the church. The term Syro Malabar, or officially known as the Syro Malabar Church, is a prefix coined from the words Syriac, as the church employs the East Syrian Rite liturgy, and Malabar, which is the historical name of modern Kerala. This name is also seen or has been used in official Vatican documents since the 19th century. Now, in today's class, as part 1 of this lesson, we will be taking a look at the documentary of the Syro Malabar Church, a history of the Syro Malabar Church and its functions today, which is a documentary prepared by the Syro Malabar Church and more specifically the Syro Malabar Church Internet Mission. So it's a very beautiful documentary. I suggest you to go through the same for part 1 of this lesson. In part 2 of this lesson, we will take apart all of these topics bit by bit and then look through them in much more detail. So let's head on to the documentary now. Thomas, ninde viril ivide kondu variga, ende kaigal kanaga, ninde kai neeti ende parshathil vekkuka, avishwasiyagade vishwasiyayirikkuka, ende kartave. ആർഷഭാരതത്തിന്റെ അന്ധകാരാവൃതമായ ഇടങ്ങളിലേക്ക് സുവിശേഷത്തിന്റെ പ്രകാശം പരത്തി കടന്നുവന്ന പ്രേഷിതവര്യൻ മാർ തോമാസ് ലീഹോയുടെ സുവിശേഷ പ്രഘോഷണ ഫലമായ രൂപം കൊണ്ട നസ്രാണി സമൂഹത്തിന്റെ തുടർച്ചയായ സീറോ മലബാർ സഭ വൈവിധ്യമാർന്ന പൗരസ്ത്യ ക്രിസ്തീയ ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന സഭാകൂട്ടായ്മകളിലൊന്നാണ്. ഭാരതമണ്ണിന്റെ ആത്മീയ പൈതൃകം ഏറ്റുവാങ്ങി ഇന്ന് ലോകത്തിലെ വിവിധ ദേശങ്ങളിൽ ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിന്റെ ധീരതയോടെ ഓരോ ചുവടുവയ്പും നടത്താൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇന്ന് സീറോ മലബാർ സഭ. 1992 December 16 സീറോ മലബാർ സഭാ ചരിത്രത്തിൽ തങ്കലിപികളാൽ അടയാളപ്പെടുത്തപ്പെട്ട പൊൻസുദിനം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സീറോ മലബാർ സഭയെ സ്വയാധികാരമുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തി. സഭയുടെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പായി മാർ ആന്റണി പടിയറയെയും പൊന്തിഫിക്കൽ ഡെലഗേറ്റായി മാർ എബ്രഹാം കാട്ടുമനെയും പരിശുദ്ധ സിംഹാസനം നിയമിച്ചു. 1995 മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസിസ്റ്റന്റായി നിയോഗിക്കപ്പെട്ട അഭിവന്യ
ജെയിംസ് പടിയാറ്റിൽ പിതാവിന്റെ സഹായത്തോടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി പടിയറ തന്റെ അജപാലന ശുശ്രൂഷ തുടർന്നു വന്നു. 1996 അഭിവന്യ പടിയറ പിതാവ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയോഗിക്കപ്പെട്ട അഭിവന്യ മാർ വർക്കി വിധേയത്തിലിനെ 1999 പരിശുദ്ധ സിംഹാസനം മേജർ ആർച്ച് ബിഷപ്പായി ഉയർത്തി. മാർ വർക്കി വിധേയത്തിൽ പിതാവിന്റെ ദേഹവിയോഗത്തിനു ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി 2011 May 28 സീറോ മലബാർ സിനഡ് അന്ന് തക്കലൂർ ഉപതാധ്യക്ഷനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായി തിരഞ്ഞെടുത്തു. തെലങ്കാനയിലെ ശംഷാബാദ് കേന്ദ്രമാക്കിയും തമിഴ്നാട്ടിലെ ഹുസൂർ കേന്ദ്രമാക്കിയും പുതിയ രൂപതകൾ സ്ഥാപിച്ചുകൊണ്ടും തമിഴ്നാട്ടിൽ തന്നെയുള്ള രാമനാഥപുരം തക്കല രൂപതകളുടെ അതിർത്തി വിസ്തൃതമാക്കിക്കൊണ്ടും കൽപ്പന പുറപ്പെടുവിച്ച പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഭാരതത്തിലെ മെത്രാൻമാർക്കായി 2017 October 9 എഴുതിയ കത്തനുസരിച്ച് ഭാരതം മുഴുവനിലുമുള്ള സീറോ മലബാർ വിശ്വാസികളുടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കുന്നതിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെയും സിനഡിനെയും ചുമതലപ്പെടുത്തുകയും അതുവഴിയായി സീറോ മലബാർ സഭ ഇന്ത്യ മുഴുവൻ അജപാലന അധികാരമുള്ള സഭയായി ഉയർത്തപ്പെടുകയും ചെയ്തു. ഇന്ന് സീറോ മലബാർ സഭയുടെ വലിയ മെത്രാപ്പോലിത്തയായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ ധീരോദാത്തമായ നേതൃത്വത്തിൽ സീറോ മലബാർ സഭ ഉത്തരോത്തരം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കേന്ദ്ര കാര്യാലയം അഥവാ സഭയുടെ ഭരണസിരാ കേന്ദ്രം. സഭയിലെ മെത്രാന്മാരുടെ വിവിധ അജപാലന പ്രവർത്തനങ്ങൾ സഭയുടെ പൊതുനന്മയ്ക്കായി ഏകോപിപ്പിക്കുവാനും സഭയിൽ ഐക്യവും കൂട്ടായ്മയും വളർത്തുവാനും മെത്രാന്മാരുടെ സിനഡ് വർഷത്തിൽ 2 സമ്മേളിക്കുന്നു. സിനഡിന്റെ അധ്യക്ഷൻ അഭിവന്യ മേജർ ആർച്ച് ബിഷപ്പാണ്. ഭരണപരമായ കാര്യങ്ങളിൽ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും നൽകി മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കുന്നതിനായി മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെട്ട 5 സ്ഥിരം സിനഡ് പ്രവർത്തിക്കുന്നു. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കാര്യാലയത്തിൽ ചാൻസറി, രേഖാലയം എന്നിവ പ്രവർത്തിക്കുന്നു. ഫിനാൻസ് ഓഫീസർ സഭയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. സീറോ മലബാർ സഭയുടെ അധികാര പരിധിക്കുള്ളിലുള്ള എല്ലാ അതിരൂപത രൂപത കോടതികളുടെയും മേൽ അധികാരാവകാശമുള്ള കോടതിയാണ് സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണൽ. സഭയുടെ ആരാധനാക്രമ സംബന്ധമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായും ലിറ്റർജിക്കൽ കമ്മീഷൻ. ആരാധനാക്രമം ജീവിതബന്ധിയായ ആഘോഷമാക്കാൻ നവീകരിച്ച കുർബാനക്രമങ്ങൾ, തിരുക്കർമ്മങ്ങൾ, വിവിധ ആരാധനാക്രമ കാലങ്ങൾക്കനുസൃതമായ പ്രാർത്ഥനകൾ, പുനരുദ്ധരിക്കപ്പെട്ട അനാഫറകൾ, കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകി കാറ്റക്കിസം ഡിപ്പാർട്ട്മെന്റ്, പുതിയ കാലത്തിന്റെ പഠന രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസ പരിശീലനം എളുപ്പമാക്കാൻ നിരവധി സീഡികൾ, പവർ പോയിന്റുകൾ എന്നിവ ഉപയോഗിച്ചുള്ള പഠനമാർഗങ്ങൾ, വിവിധ ഭാഷകളിലുള്ള വേദപാഠ പുസ്തകങ്ങൾ, പ്രതിഭാ സംഗമങ്ങൾ, സെമിനാറുകൾ എന്നിവയെല്ലാം നടത്തിവരുന്നു. സീറോ മലബാർ സഭയുടെ വിവിധ രൂപതകളുടെ മിഷനുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും ഇന്ത്യക്ക് പുറത്ത് പ്രവാസികളായി കഴിയുന്ന വിശ്വാസികളുടെ അജപാലനപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നതിനും കമ്മീഷൻ ഫോർ ഇവാഞ്ചലൈസേഷൻ ആൻഡ് പാസ്റ്ററൽ കെയർ ഓഫ് മൈഗ്രൻസ് സീറോ മലബാർ സഭയിൽ നിന്നുള്ള ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കമ്മീഷൻ ഫോർ വൊക്കേഷൻസ് സഭയെ സംബന്ധിക്കുന്ന പ്രധാന ദൈവശാസ്ത്ര വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും തെറ്റായ പ്രബോധനങ്ങളെ തിരുത്തുവാനുമുള്ള കമ്മീഷൻ ഫോർ ഡോക്ടറി സീറോ മലബാർ വൈദികരുടെയും സന്യസ്തരുടെയും ആത്മീയവും അജപാലനപരവുമായ വളർച്ചയെ ലക്ഷ്യമാക്കി സംഗമങ്ങൾ സംഘടിപ്പിച്ചും പ്രബോധനങ്ങൾ നൽകിയും കമ്മീഷൻ ഫോർ ക്ലർജി ആൻഡ് കമ്മീഷൻ ഫോർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് കോൺസെക്രേറ്റഡ് ലൈഫ് ആൻഡ് സൊസൈറ്റീസ് ഓഫ് അപ്പസ്തോലിക് ലൈഫ് കുടുംബങ്ങൾക്കും അൽമായർക്കും വേണ്ടിയുള്ള കമ്മീഷൻ ഫോർ ഫാമിലി ലേറ്റി ആൻഡ് ലൈഫ് സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകളിൽ പ്രവർത്തിച്ചു പോന്നിരുന്ന മാതാക്കളുടെ സംഘടനയെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സീറോ മലബാർ മാതൃവേദി സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ തലങ്ങളിൽ സീറോ മലബാർ സഭയുടെ അൽമായ ശബ്ദമായ കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് ഫോർ കിങ്ഡം ആൻഡ് പീപ്പിൾ എന്ന ലക്ഷ്യത്തോടെ ദേശീയവും അന്തർദേശീയവുമായ യുവജന സംഗമങ്ങളും ഇതര കർമ്മ പരിപാടികളുമായി യുവജനങ്ങൾക്കായുള്ള കമ്മീഷൻ വിവിധ ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ബന്ധവും ഐക്യവും വളർത്തുന്നതിനും സഭകൾക്ക് യോജിച്ച് പ്രവർത്തിക്കാനുമുള്ള മേഖലകളെ കണ്ടുപിടിച്ച് ചർച്ച ചെയ്ത് പരിപോഷിപ്പിക്കുന്ന എക്യുമെനിക്കൽ കമ്മീഷൻ സമൂഹവും സഭയുമായുള്ള ബന്ധത്തിൽ സഭയുടെ നിലപാടുകൾ അറിയിക്കുന്ന പബ്ലിക് റിലേഷൻസ് ഓഫീസും പുതുതായി രൂപീകരിക്കപ്പെട്ട മീഡിയ കമ്മീഷനും ഇന്ന് ലോകത്തെവിടെയുമുള്ളവർക്ക് സീറോ മലബാർ സഭാസംബന്ധിയായ പ്രധാന വാർത്തകളും വിവരങ്ങളും അറിയുവാൻ സീറോ മലബാർ ഇന്റർനെറ്റ് മിഷൻ ഒരുക്കിയ മൊബൈൽ ആപ്സ് സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുവാനും അധ്യാപകർക്കും കുട്ടികൾക്കുമായുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുവാനുമായി കമ്മിറ്റി ഫോർ ഹയർ എഡ്യൂക്കേഷൻ
സീറോ മലബാർ സഭയുടെ തനിമയെയും പാരമ്പര്യത്തെയും പ്രോത്സാഹിപ്പിക്കുവാനായി ലിറ്റർജിക്കൽ റിസർച്ച് സെന്റർ. ചരിത്രത്തിന്റെ ശേഷിപ്പുകളുടെ കരുതൽ നിക്ഷേപമായ സെന്റ് തോമസ് ക്രിസ്ത്യൻ മ്യൂസിയം. ഇവിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള അമൂല്യ വസ്തുക്കളുടെ ഒരു ശേഖരം കാണാം. സുറിയാനി ഭാഷ പഠിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി മാർ വാലാഹ് എന്ന പേരിൽ ഒരു സിറേക് അക്കാദമി ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി ഫലപ്രദമായ രീതിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന സീറോ മലബാർ സഭയുടെ ഇന്റർനെറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വിവിധ രൂപതകൾക്ക് വെബ്സൈറ്റുകൾ, സോഫ്റ്റ്വെയർ എന്നിവ നിർമ്മിച്ചു നൽകുന്നു. സീറോ മലബാർ സഭയിലെ യുവജനങ്ങൾക്ക് അനുയോജ്യരായ പങ്കാളികളെ കണ്ടെത്തുവാനായി ഇന്റർനെറ്റ് മിഷന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സംരംഭമായ സീറോ മലബാർ മാട്രിമണി നെറ്റ്വർക്ക് 17 രൂപതകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. സീറോ മലബാർ സഭയിലെ പ്രേഷിത പ്രവർത്തനങ്ങളെ വിശ്വാസികളുടെ സാമ്പത്തിക സഹായ സഹകരണത്തോടെ ത്വരിതപ്പെടുത്തുവാൻ ASS. സീറോ മലബാർ സഭയുടെ രൂപതകളില്ലാത്ത സ്ഥലങ്ങളിൽ പ്രവാസികളായി കഴിയുന്ന വിശ്വാസികളായവരുടെ അജപാലന കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനായി അപ്പസ്തോലിക് വിസിറ്റേറ്റേഴ്സ്. സീറോ മലബാർ സഭയും വത്തിക്കാൻ കാര്യാലയവുമായുള്ള ബന്ധം എളുപ്പമാക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതിനിധിയായി പ്രൊക്യൂറേറ്റർ. സഭയിലെ എല്ലാ മെത്രാന്മാരും വൈദികരുടെയും സന്യസ്തരുടെയും അൽമാരുടെയും പ്രതിനിധികളും സംയുക്തമായി സമ്മേളിക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് 3 വിശുദ്ധരും 3 വാഴ്ത്തപ്പെട്ടവരും 5 ധന്യപദവിയിലുള്ളവരും 11 ദൈവദാസരുമുണ്ട്. സഭയിലെ വിശുദ്ധരുടെ നാമകരണ നടപടികൾ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് രൂപതാതലത്തിൽ നടക്കുന്ന നടപടിക്രമങ്ങളെ സഭാതലത്തിൽ ഏകോപിപ്പിക്കുന്നതിനായി സഭയ്ക്ക് പൊതുവായി ഒരു പോസ്റ്റുലേറ്റർ ജനറലുണ്ട്. സീറോ മലബാർ സഭയുടെ തനതായ പാരമ്പര്യത്തിലും പൈതൃകത്തിലും വൈദികർക്ക് ചിട്ടയായ പരിശീലനം നൽകുന്നതിനായി സീറോ മലബാർ സിനഡിന്റെ കീഴിൽ 4 സെമിനാരികൾ പ്രവർത്തിക്കുന്നു. സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരി മംഗലപ്പുഴ, സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരി വടവാതൂർ, ഗുഡ് ഷെപ്പേർഡ് സെമിനാരി കുന്നോത്ത്. സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നതിനായി സിനഡ് ഏറ്റെടുത്ത സത്ന സെമിനാരി. മിഷനെ അറിയുവാൻ മിഷനെ സ്നേഹിക്കുക എന്ന ലക്ഷ്യത്തോടെ 2011 ഓഗസ്റ്റ് മുതൽ 2012 ഓഗസ്റ്റ് വരെ സീറോ മലബാർ സഭ മിഷൻ ഇയറായി ആചരിച്ചു. ജൂലൈ 3 സീറോ മലബാർ സഭാദിനമായി ആഘോഷിക്കുന്നു. സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകളിൽ നിന്ന് പ്രതിനിധികളെത്തി മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ സഭാദിനം ആഘോഷിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിലെ 23 സ്വയാധികാര സഭകളിലൊന്നായ സീറോ മലബാർ സഭയ്ക്ക് ഇന്ന് ലോകമെമ്പാടുമായി 35 രൂപതകളും 2 അപ്പസ്തോലിക് വിസിറ്റേഷനുകളുമുണ്ട്. ഇതിൽ കേരളത്തിനുള്ളിൽ 13 രൂപതകളും കേരളത്തിന് പുറത്ത് 18 രൂപതകളും ഇന്ത്യക്ക് പുറത്ത് 4 രൂപതകളും 63 മെത്രാൻമാർ, 4,400 രൂപത വൈദികർ, 4,500 സന്യാസ വൈദികർ, 36,000 സന്യാസിനികൾ, 260 റിലീജിയസ് ബ്രദേഴ്സ്, 3,000 ഇടവകകൾ, 550 മിഷൻ സ്റ്റേഷനുകൾ, 2,000 ജീവകാരുണ്യ സ്ഥാപനങ്ങൾ, 4,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുമുണ്ട്. സീറോ മലബാർ സഭയിൽ 50,000+ വിശ്വാസികളുണ്ട്. ഇതിൽ 6,00,000 വിശ്വാസികൾ പ്രവാസികളാണ്. അജപാലനപരമായ നിരവധി പരിമിതികളുണ്ടെങ്കിലും ഇന്ന് ക്രൈസ്തവ ലോകത്ത് ഊർജ്ജസ്വലമായും അതിവേഗത്തിലും വളർന്നുകൊണ്ടിരിക്കുന്ന പൗരസ്ത്യ സഭയാണ് സീറോ മലബാർ സഭ. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സീറോ മലബാർ സഭയുടെ പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ള തീക്ഷ്ണത ജ്വലിക്കട്ടെ. I hope you got a good idea about how the Sirom Alabar Church operates in today's world, right from history to the modern world. So thank you for your time. I'll see you in the next class. Bye-bye.